പേൾസ് ഓഫ് എ കൺട്രിയുടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ എന്തെല്ലാം വിശേഷങ്ങൾ പഠിച്ചു, എന്തെല്ലാം കാര്യങ്ങൾ മനസ്സിലാക്കി. ഇനി അങ്ങോട്ട് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിലേക്ക് ഇന്നത്തെ എപ്പിസോഡിൽ പ്രവേശിക്കാം. മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് വേണ്ടി ശാസ്ത്രീയ പഠനത്തിനായി ആനക്കൊമ്പിൽ തീർത്ത മനുഷ്യൻ്റെ സ്കെലറ്റൽ മാതൃക, മനുഷ്യൻ്റെ ഒറിജിനൽ സ്കെലറ്റൻ, മനുഷ്യക്കുരങ്ങുകൾ, ഒറാങ്ങുട്ടാൻ, ഗിബൺ, അതുപോലെ ചിമ്പാൻസി എന്നിവയുടെ സ്കെലറ്റൻസ്, ഇവയെല്ലാം കണ്ടുകൊണ്ട് വിസ്മയം കൊള്ളാൻ ഇന്ന് നമുക്ക് ഒത്തുചേരാം പേൾസ് ഓഫ് എ കൺട്രിയിൽ. മനുഷ്യൻ്റെ അസ്ഥിപഞ്ജരമാണ്. എത്ര അസ്ഥിപഞ്ജരമുണ്ട് ഇവിടെ? മനുഷ്യൻ്റെ മനുഷ്യൻ്റെ നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ പറയാനുണ്ട്? രണ്ടെണ്ണം ഉണ്ട് അല്ലേ? ഒന്ന് അവിടെ ഒന്ന് ഇവിടെയുണ്ട്. ഇതിൻ്റെ കളറിനൊരു വ്യത്യാസം, മറ്റേതിനെ പോലെ അല്ല. അതെന്താ മനസ്സിലായോ? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഐവറിയിൽ ഉണ്ടാക്കിയതാണ്, ആനക്കൊമ്പിൽ ഉണ്ടാക്കിയതാണ്. ഇതിനകത്ത് ആനക്കൊമ്പിൽ ഉണ്ടാക്കിയത് അമൃത മഹാരാജാവ് 1853 ഉത്തരം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് പെട്ടെന്ന് ഇങ്ങനെ ഈ മനുഷ്യ ശരീരത്തെക്കുറിച്ചും അതിൻ്റെ സ്കെൽറ്റനെ കുറിച്ചും പഠിക്കണമെന്നുള്ളൊരു താല്പര്യം വരികയും, അപ്പോൾ അന്ന് രാജാവ് രാജകുടുംബത്തിൽ പോയിട്ടവർക്ക് ഇങ്ങനെ ശരിക്കുള്ള സ്കെൽറ്റിൽ തൊടാനായിട്ട് പാടില്ല എന്നുള്ളൊരു കഷ്ടമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആനക്കൊമ്പിൽ നിർമ്മിച്ചു, വളരെ ക്ലിയറായിട്ട് മെറ്റിക്കുലസായിട്ട് ചെയ്തതാണ്, നീറ്റായിട്ട് ഒരു വ്യത്യാസം പോലും ഇല്ലാതെ ചെയ്തതാണ്. എല്ലാ ബോണും ഒരുമാതിരി ചെയ്യാതെ, ചില ബോണുകൾ നശിച്ചു പോകുന്ന ബോണുകളുണ്ട്, കാട്ടിലതിന് ആ രീതിയിലുള്ള ബോണുകളുണ്ട്. അതൊഴികെ ബാക്കിയുള്ള സോളിഡായിട്ടുള്ള എല്ലാ ബോണും പെറുക്കിയെടുത്ത് വെച്ചതുപോലെ ഉണ്ടാക്കിയതാണ്. ഇത് ശരിക്കും പഠിക്കാനായിട്ട്, പഠന വിധേയമാക്കാം, പഠിക്കാനായിട്ട് വളരെയധികം കുട്ടികൾക്ക് വളരെയധികം ഉപയോഗം ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ സ്കെൽറ്റനെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് ടൈപ്പ് സ്കെൽറ്റനുണ്ട്. എന്തൊക്കെയാണ്? എൻഡോ സ്കെൽറ്റനും എക്സോ സ്കെൽറ്റനും ആണ് അല്ലേ? എക്സോ സ്കെൽറ്റൻ മീൻസ് ഇപ്പോൾ ഞണ്ട്, അതിൻ്റെ പുറത്തുള്ള ഇപ്പോൾ ആമയുടെ പുറത്തുള്ള ഈ കാരപ്പൈസ്, ഇതെല്ലാം ഞണ്ടിൻ്റെ തോട്, ഇതെല്ലാം എക്സോ സ്കെൽറ്റനാണ്, പുറമേ കാണുന്ന ഒരു സ്കെൽറ്റനാണ്. പക്ഷേ എൻഡോ സ്കെൽറ്റൻ എന്ന് പറയുമ്പോഴത്തേക്കും ഫൗണ്ട് ഇൻസൈഡ് ദ ബോഡി, ഹ്യൂമൻ ബോഡി. പക്ഷേ അത് എന്തിനാ? മൂവ്മെൻറ്റിനും ശരീരത്തിനൊരു ഡെഫൻസ് ഷേപ്പ് നൽകാനും സഹായിക്കുന്നു. പിന്നെ ഒരു പരിധിവരെ പ്രൊട്ടക്ഷൻ, ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ പ്രൊട്ടക്ഷനും സഹായിക്കുന്നു അല്ലേ? അപ്പോൾ അതാണ് സ്കെൽട്ടൺ. രണ്ട് ടൈപ്പ് സ്കെൽട്ടൺ സ്കെൽട്ടൺ്റെ ഉപയോഗം. മനുഷ്യ ശരീരത്തിൽ എത്ര അസ്ഥിയുണ്ട്, എത്ര ബോണുണ്ട് മൊത്തം? ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് എത്ര അസ്ഥി കാണും അറിയില്ല. ഒരു പ്രായപൂർത്തിയായ ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ 206 അസ്ഥികളാണ്. അതേസമയം ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് 350 അസ്ഥികളുണ്ട്. ഈ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ഈ പല അസ്ഥികളും യോജിച്ച് ചേർന്ന് ഒന്നായി ഒന്നായി വരും. വന്നിട്ട് പ്രായപൂർത്തിയാകുന്ന ഒരാളിൽ അവസാനം 206 അസ്ഥികൾ മാത്രമായിട്ട് കാണുന്നു. ഈ 206 അസ്ഥികൾ പിന്നെ അതിൽ നമുക്കൊരു നട്ടെല്ലുണ്ട്. ഈ നട്ടെല്ല് കണ്ടല്ലേ, ഈ ഭാഗം തൊട്ട് ഈ ഭാഗം വരെയുള്ള നട്ടെല്ലുണ്ട്. ഈ നട്ടെല്ല് എത്ര? 33 കച്ചേരികളുകൊണ്ടാണ് ഒരു നട്ടെല്ലുണ്ടായിരിക്കുന്നത്. ഈ നട്ടെല്ലിൽ തന്നെയും നമ്മുടെ ഈ ആദ്യ ഭാഗത്ത് കാണുന്ന 1, 2, 3 എന്ന് പറഞ്ഞ് മുകളിലിട്ടുണ്ട്, നെക്ക് വെട്ടിബ്രേ, കഴുത്തിലുള്ള വെട്ടിബ്രേ, അത് എത്രയിലോ എന്ന് അവസാനിക്കുന്നു. 7 വരുമ്പോഴാണ് 7 കൊണ്ടാണ് മാമൽസിൻ്റെ നെക്ക് വെട്ടിബ്രേ നെക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. 7 നെക്ക് വെട്ടിബ്രേ കാണും. ഇത് എല്ലാ മാമൽസിലും ഒരേപോലെ ആയിരിക്കും. മാമൽസിൽ അതിന് മാറ്റം വരില്ല. പക്ഷേ ജിറാഫിൽ എങ്ങനെയായിരിക്കും? മാറ്റം ഇല്ല, തെറ്റാണ്. ജിറാഫിലും, ജിറാഫ് ഒരു മാമലാണ്, ജിറാഫിലും സെയിം നമ്പർ ഓഫ് നെക്ക് വെറ്റബ്രയാണ്, ഒരേ എണ്ണം തന്നെയാണ്. 7 തന്നെയായിരിക്കും ജിറാഫിലും. അപ്പോൾ അതിൻ്റെ വലിപ്പം കൂടുതലായിരിക്കും. ഒരു പ്രായപൂർത്തിയായ ആൺ ജിറാഫിന് ഒരു നെക്ക് വെറ്റബ്രയ്ക്ക് ഏതാണ്ട് 230 സെൻറ്റിമീറ്റർ
30 centimeters വരും അതിന്റെ വിഡ്ത് വീതി അങ്ങനെ 2.1 meters ആണ് അതിന്റെ നെക്ക് വരുന്നത് എന്നിരുന്നാലും നെക്ക് വെർട്ടിബ്രേ 7 എണ്ണം തന്നെയാണ് അതിന്റെ മാറ്റമുണ്ട് സെയിം ആണ് നമ്പർ ഓഫ് നെക്ക് വെർട്ടിബ്രേ ഇത് പല ചോദ്യങ്ങളും പല എക്സാമിനേഷൻസിനൊക്കെ ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ് അപ്പോൾ അതുകൊണ്ട് അതൊരിക്കലും മാറുന്നില്ല എലിയിലായിരുന്നിരുന്നാലും ഏത് മാമലിലും ജിറാഫിലായിരുന്ന മനുഷ്യനായിരുന്നാലും 7 എണ്ണമാണ് തൊറാസി പിന്നെ അതിന് ശേഷമുള്ളത് തൊറാസിക് വെർട്ടിബ്രയാണ് അത് എത്രയാണ് 12 എണ്ണമാണ് തൊറാസിക് വെർട്ടിബ്രേ പിന്നെ നമ്മുടെ ഈ ക്രാനിയം നമ്മുടെ സ്കള് എത്ര 29 ബോണ് ഫ്യൂസ് ചെയ്താണ് നമ്മുടെ സ്കള്ളുണ്ടായിരിക്കുന്നത് അല്ലേ പിന്നെ അതിനുശേഷം ഇവിടെ തന്നെ നമുക്ക് ഇതിനെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും ഇതിൻ്റെ ഒരു സാധ്യത ഇതാണ് നമ്മൾ ഇത് കണ്ട് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏതാണ് ഏറ്റവും വലിയ അസ്ഥി ബോൺ തുടയല്ലേ ഫിമർ കണ്ടില്ലേ നമുക്ക് വളരെ എളുപ്പം തന്നെ തിരിച്ചറിയാൻ പറ്റും ഫിമറാണ് ഏറ്റവും വലുതെന്നുള്ളത് അതുപോലെ കയ്യിൽ എത്ര അസ്ഥികളുണ്ട് കയ്യിൽ ഈ ഭാഗത്ത് കാണുന്നതിനുണ്ട് ഹ്യൂമറസ് എന്ന് പറയുന്നത് ഈ ഇപ്പുറത്ത് കാണുന്നതിന് രണ്ട് അസ്ഥികൾ ചേർന്നിട്ടാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് അത് റേഡിയസ് അല്ല എന്ന് പറയുന്നു അല്ലേ എന്നിട്ട് ഈ ഭാഗത്ത് ഈ ജോയിൻറ്റിൽ കാണുന്നത് എന്തോ പറയുന്നു കാർപ്പൽസ് ഈ ഭാഗത്ത് കാണുന്നത് മെറ്റാ കാർപ്പൽസ് അതിനുശേഷം താഴെ വിരലുകൾ ഉണ്ടായിരിക്കുന്നത് ഫലഞ്ചസ് അല്ലേ അതേപോലെ തന്നെ കാലിലതും തുടയസ്ഥിക്ക് ഫിമർ ഏറ്റവും വലുത് അത് കഴിഞ്ഞിട്ട് താഴെ രണ്ടസ്ഥിയുണ്ട് ഈ കണങ്കയിലെ പോലെ കണങ്കയിൽ രണ്ടസ്ഥികളുണ്ട് എന്തൊക്കെയാണ് അത് ടിബി ആൻഡ് ഫിബുല എന്നിട്ട് അവിടെ കാർപ്പൽസ് ഈ ജോയിൻറ്റിൽ കാലിൻ്റെ ആംഗിളിൽ കാർപ്പൽസ് ദെൻ മെറ്റാ കാർപ്പൽസ് ടാർസൽസ് സോറി ടാർസൽസ് മെറ്റാ ടാർസൽസ് ദെൻ ഫാലഞ്ചസ് കൊണ്ടാണ് വെല്ലുകളുണ്ടായിരുന്നത് പിന്നെ ഈ മുട്ടിൽ വേറൊരു ബോണിൻ്റെ ഉണ്ട് നീ ക്യാപ്പർ നമ്മൾ പറയും ഈ ബോണെന്ന് പറയും പെറ്റല ജനറലി പറയുമ്പോൾ ഇത്രയും ബോണുകൾ കൊണ്ട് ആണ് ഉണ്ടാക്കിയിരിക്കുന്നത് 206 ബോണുകൾ കൊണ്ടാണ് അപ്പോൾ ഇത് രണ്ടും കൂടി ഒരു കമ്പാരിറ്റീവ് അക്കൗണ്ടിങ് നിങ്ങൾക്ക് നടത്താവുന്നതേ ഉള്ളൂ അക്കൗണ്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി ഇതിൽ നടത്താവുന്നതേ ഉള്ളൂ ഓക്കെ അപ്പോൾ ഒരു ഹ്യൂമൻ സ്കെലട്ടനെ കുറിച്ച് ഏകദേശ രൂപമായല്ലോ അല്ലേ ഇതാണ് എയ്പ്സിൻ്റെ സ്കെലട്ടൻസ് എയ്പ്സ് എന്ന് വെച്ചാൽ എന്താണ് എ പി അല്ല ആൾക്കുരങ്ങൾ മനുഷ്യ കുരങ്ങ് ആൾക്കുരങ്ങ് എന്നെല്ലാം പറയും ടൈൽലെസ് മങ്കി കുരങ്ങളിൽ വാലില്ല കുരങ്ങൾ എന്ന് പറയും അല്ലേ അത് മനുഷ്യനുമായിട്ട് വളരെ രീതിയിൽ സാദൃശ്യവും അടുപ്പവും കാണിക്കുന്നതാണ് എവല്യൂഷണറി സ്റ്റേജിൽ അതായത് പരിണാമഘട്ടത്തിൽ നമുക്ക് നിർണായകമായിട്ടുള്ള പല തെളിവുകളും നമുക്ക് തരാൻ കഴിയുന്നുണ്ട് അപ്പോൾ ഇതിൽ എത്ര എയ്പ്പാണ് ഉള്ളത് എത്ര ലോകത്ത് എത്ര ടൈപ്പ് ഉണ്ട് ആൾക്കാരങ്ങൾ എത്ര ഉണ്ട് 4 ടൈപ്പ് ഉണ്ട് അതിലൊന്ന് ഇന്ത്യയിലും കാണപ്പെടുന്നുണ്ട് അത് പിന്നെ പറയാം 4 ടൈപ്പ് ഉണ്ട് ഏതൊക്കെയാ ഗോറില്ല ഏറ്റവും വലുത് ഗോറില്ല ഒരാങ്ങോട്ട ചിമ്പൻസി ആൻഡ് ഗിബൺ അതിൽ ഗിബണിൻ്റെ ഒരു ഉപജാതി ഒരു സബ്സ്പീഷ്യസ് ഇന്ത്യയിൽ കാണുന്നുണ്ട് ആസാം മേഘാലയ ആ ഭാഗത്തായിട്ട് കാണുന്നുണ്ട് ഹൂലോ ഗിബൺ എന്ന് പറയും മുമ്പ് നമ്മുടെ മലേഷ്യയിൽ ഉണ്ടായിരുന്നു പിന്നെ മരിച്ചു ഇപ്പോൾ ഇല്ല അത് അപ്പോൾ അത് നമ്മുടെ ഒരു പ്രിവിലേജാണ് നമുക്കും ഉണ്ട് ഒരു ഗിബൺ അവരുടെ വംശനാശ ഭീഷണിയായിരുന്ന ഇതാണ് എയ്പ്സ് അപ്പോൾ അതിൽ ചിമ്പൻസി ആഫ്രിക്ക ഗോറില്ല ആഫ്രിക്ക ബാക്കി ഒരാങ്ങോട്ടാണ് എവിടെയാണ് കാണുന്നത് സുമാത്ര ദ്വീപുകളിലും സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രീസിലാണ് കാണുന്നത് ലീഫ് മങ്കിയാണ് ഒരാങ്ങോട്ടാണ് ശരിക്കും ആർബോറിയലാണ് അത് മരത്തിൽ നിന്ന് താഴോട്ട് ഇറങ്ങാറേയില്ല അതിൻ്റെ കാലുകൾ ലെഗ്സ് എല്ലാം വളരെ അണ്ടർ ഡെവലപ്ഡ് ആണ് അത്ര ആരോഗ്യമൊന്നും കാണില്ല ലെഗ്സിന് ആരോഗ്യം കുറവാണ് ഗെയ്പ്സിന് അതേസമയം അതിൻ്റെ കൈകളാണ് വളരെ സ്ട്രോങ്ങും നീണ്ടും കണ്ടോ അതിൻ്റെ കൈയുടെ നീളം കണ്ടോ അതിൻ്റെ കാലിൻ്റെ നീളം വെച്ച് നോക്കുമ്പോഴത്തേക്കും ചിമ്മൻസിയുടെ കൈയുടെ നീളം കണ്ടോ ഈ കാല് വെച്ചിട്ട് ചാടാൻ കഴിയില്ല അതേസമയം ഈ കൈകളെന്ന് പറഞ്ഞാൽ വളരെ തൂങ്ങിക്കിടക്കാനായിട്ട് സഹായിക്കുന്നതാണ് ഗെയ്പ്സ് അങ്ങനെ അത് വളരെ വംശനാശ ഭീഷണിയിലായിരുന്ന
ഇതാണ് എയ്ഡ്സ്, ചരിയും ഇപ്പോൾ കോങ്കോയിലും ആഫ്രിക്കൻ കൺട്രീസിലെല്ലാം ഉള്ള ഇന്ത്യനൽ വാർ യുദ്ധം കൊണ്ട് അവരിങ്ങനെ വെറുതെ ഇതിനെ വെടിവെച്ച് കൊല്ലാറുണ്ട്. ഇതിൻ്റെ മാംസം കഴിക്കാനായിട്ട് വരെ ചെയ്യുന്നുണ്ട്. ഓരോ മനോഹരമായിട്ടുള്ള മൃഗങ്ങളാണ്. ഇതൊരു കണക്ട് ലിങ്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ കഴിയും. കാര്യം കുരങ്ങിൽ നിന്നാണ് മനുഷ്യനുണ്ടായെന്നുള്ള ഒരു രീതിയുണ്ട്. എന്നിരുന്നാലും ഇതെല്ലാം ഒരു പ്രത്യേക എവല്യൂഷൻ്റെ ഒരു പ്രത്യേക സ്റ്റേജിൽ പോയി എജിപ്പിഡെ എന്ന് പറയുന്ന ഒരു ഇതിൽ പോയി നിൽക്കുന്ന സാധനങ്ങളാണ്. ഇവയെല്ലാം ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന സാധനങ്ങളാണ്. പക്ഷേ എന്നിരുന്നാലും ഇത് വളരെ റെയറായിട്ട് അമൂല്യമായിട്ട് നമ്മൾ സൂക്ഷിക്കപ്പെടേണ്ട ജന്തുവിഭാഗം തന്നെയാണ്. പക്ഷേ വളരെയധികം വേട്ടയാടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ ഗിവൻ്റെ തന്നെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഇന്ത്യയിൽ തന്നെ സെൻട്രൽ അതോറിറ്റിയും നമ്മുടെ വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയൊക്കെ വളരെയധികം അവയർനെസ് ആൾക്കാരിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ ലോക നിലവാരത്തിൽ ഉള്ള സംഘടനകളായിട്ടുള്ള WWF വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നാച്ചർ, പിന്നെ IUCN ഇൻ്റർനാഷണൽ യൂണിയൻ ഫോർ നാച്ചർ ഫോർ കൺസർവേഷൻ ഓഫ് നാച്ചർ ആൻഡ് നാച്ചുറൽ റിസോഴ്സസ് അവർ ചേർന്നുകൊണ്ട്, പിന്നെ ഇന്ത്യയിലെ തന്നെ നമ്മുടെ ബോംബെ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റി ഇവരെല്ലാവരും ചേർന്നുകൊണ്ടൊക്കെ ഈ ഇത് മാത്രമല്ല എല്ലാ ജീവജാലങ്ങളുടെയും, ഇപ്പം ഞാൻ ഈ എയ്പ്പിനെ വെച്ചുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കാനായിട്ടുള്ളൊരു ആഹ്വാനവും അതിനു വേണ്ടിയിട്ട് ആൾക്കാരെ അവയർനെസ് ഉണ്ടാക്കാട്ടിലെ അവയർനെസ് ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തു വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് സാമ്പാടിയ. ഡിയ മീൻസ് മാനാണ് സാമ്പാടിയ. സാമ്പാടിയ എന്ന് വെച്ചാൽ മലയാളത്തിലെ മ്ലാവ് എന്ന് പറയും. മ്ലാവ് ഇന്ത്യയിൽ, ഒരുപക്ഷേ ഏഷ്യയിലെ തന്നെ, ഇന്ത്യയിലെ നമുക്ക് നിസ്സംശയം പറയാം, ഇന്ത്യയിൽ ഏറ്റവും വലിപ്പമുള്ള ഏറ്റവും വലിയ ഡിയറാണ് സാമ്പാടിയ. മാൻ വർഗത്തിൽ ഏറ്റവും കൂടുതൽ മാൻ വർഗമുള്ള രാജ്യവും ഇന്ത്യയാണ്. ഏതാണ്ട് 10 സ്പീഷീസോളം മാനുകൾ ഇന്ത്യയിലുണ്ട്. അതിൽ ഏറ്റവും വലിയ ഒരു മാനാണ് മ്ലാവ്. സർവസ് യൂണിക്കോളർ എന്നാണ് എൻ്റെ സോളജിക്കൽ നയം. ഞങ്ങൾ മൃഗശാല തിരുവനന്തപുരം മൃഗശാലയിൽ മാവിനെ കണ്ടുപോകണം, കൂട്ടത്തോടെ നിൽക്കുന്ന മ്ലാവുകളെ കണ്ടാണല്ലോ. അപ്പോൾ എന്താണ് മാൻ? എന്തായാലും മാൻ വർഗത്തിലെ ഏറ്റവും വലുതാണ് മ്ലാവ്. അപ്പോൾ മാനുകളെ കുറിച്ച് പറയുമ്പോൾ ഒരു ഡെഫിനിഷൻ എന്താണ് മാൻ? മാൻ എന്ന് വെച്ചാൽ അയവെട്ടുന്നതും ഇരട്ടക്കുളമ്പുള്ളതും, നോക്കിയാൽ രണ്ട് കുളമ്പുണ്ട്, അപ്പം അയവെട്ടുന്നതും ഇരട്ടക്കുളമ്പുള്ളതും ആണുങ്ങളിൽ കൊമ്പുള്ളതും ആ കൊമ്പ് പീരിയോഡിക്കലായിട്ട് കാലാകാലങ്ങളിൽ കൊഴിഞ്ഞു പോകുന്നതുമായിട്ടുള്ള മൃഗങ്ങളെ മാൻ വർഗത്തിൽ പഠിച്ചു. അപ്പം അതിൽ സാമ്പാടിയർ ഏറ്റവും വലിയ മാൻ. ഇത് ഏതാണ്ട് 300 മെയിൽ ഡിയർ 300 കിലോഗ്രാം വരെ വെയിറ്റ് വരും. അത്രയും ഹെവി ആയിട്ടുള്ള ഒരു മാനാണ്. ഇതിൻ്റെ സവിശേഷ കൂട്ടത്തോടെ ജീവിക്കുന്നു. അതിൻ്റെ ഈ കൊമ്പ് കൊഴിയുന്നതാണ് മാനുകളുടെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത. അതിനെക്കുറിച്ചിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കാറുണ്ട്. അപ്പോൾ ഈ സ്കെൽട്ടൺ വെച്ചിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇരട്ടക്കുളമ്പ് നമ്മൾ കണ്ടു. പിന്നെ ഇതിൻ്റെ ഏകദേശം ഒരു സൈസ്, ഇത് അത്ര വലിയൊരു മാനല്ല, ഒരു മീഡിയം സൈസാണ്. ഇതിലും വളരെ വലുതായിട്ട് ഏതാണ്ട് 1 മീറ്റർ 70 സെൻറ്റി 1.5 മീറ്ററോളം ഹൈറ്റ് തന്നെ മൊത്തത്തിൽ നിൽക്കുക. നമ്മളൊരാൾ നിന്ന് കഴിഞ്ഞാൽ അതിനേക്കാൾ ഉയർന്നായിരിക്കും എൻ്റെ കൊമ്പ് നിൽക്കുന്നത്. ഈ കൊമ്പ് നോക്കാം, ഇത് ഒരു മീഡിയം സൈസ് കൊമ്പാണ്. ഈ കൊമ്പിൻ്റെ വളർച്ച എന്ന് പറയുന്നത് ഇന്ത്യയൊക്കെ ഫുഡിന് ആനുപാതികമായിരിക്കും. അതായത് അത് കഴിക്കുന്ന ഫുഡിന് ആനുപാതികമായിരിക്കും കൊമ്പിൻ്റെ വളർച്ച നല്ല രീതിയിൽ. അതായത് 90% കേസുകളിൽ നല്ല രീതിയിൽ ഭക്ഷണം എടുക്കുന്ന ഇന്ത്യക്ക് ഫുഡ് ഇന്ത്യക്കുള്ള ഒരു മാനിന് നല്ല പോയിൻസും ബ്രാഞ്ചസും ഉള്ള കൊമ്പുകൾ ഉണ്ടാകും. ഈ കൊമ്പ് ഉണ്ടാകുന്നത് സാധാരണ ഒരു മാന, ഒരു മ്ലാവിൻ്റെ ആയുഷ്കാലം എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് അറിയാം? ഒരു 18 വയസ്സ് 20 വയസ്സ് വരെയാണ്. അപ്പോൾ അതിലൊരു ഒരു മാന പ്രസവിച്ച് കഴിഞ്ഞിരുന്നാൽ, ആദ്യത്തെ ജനിച്ചു കഴിഞ്ഞിരുന്നാൽ ഒരു വർഷം ആദ്യത്തെ ഒരു വർഷത്തിനുള്ളിൽ ഒരു പെഡിസൽ പോലെ രണ്ട് കൊമ്പുകൾ ഇങ്ങനെ വരും, രണ്ട് കുറ്റി വരുന്നു, അത് കഴിഞ്ഞു പോകുന്നു. ഒന്നാമത്തെ വർഷം പിന്നെ വന്നിട്ട് ഒരു 2 ബ്രാഞ്ചസ് ഉണ്ടാകുന്നു. ഒരു 4th വർഷം ആകുമ്പോഴാണ് എല്ലാ ബ്രാഞ്ചസും ഉള്ള ഏറ്റവും നല്ല പൂർണ്ണ വളർച്ചയത്തിയോ കൊമ്പ് ഒരു മാനം ഉണ്ടാകുന്നത്. പിന്നെ എല്ലാ വർഷവും അത് കൊഴിഞ്ഞിട്ട് പുതിയത് വന്നുകൊണ്ടിരിക്കും. ഇത് ഇതിൻ്റെ ഒരു ജീവിത ചക്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു ഈ കൊമ്പുകളുടെ വളർച്ച, ഈ കൊമ്പുകൾ കൊഴിക്കുന്നത്. കാര്യം ഒരു മാന് കൊമ്പ് ആദ്യം കൊമ്പ് വളർന്നു വരുന്നത് ഞാൻ പറഞ്ഞല്ലോ, ചെറിയ ചെറിയ പെഡിസലായി പിന്നെ അത് വലുതായി ബ്രാഞ്ചസായി വരും. ഈ ബ്രാഞ്ചസായി വരുന്ന സമയത്ത് നിങ്ങൾ മൃഗശാലയിൽ നോക്കിയാൽ കാണാം, ഒരു സീസണിൽ ഈ ലെതർ പോലെ വെൽവെറ്റ് പോലെ കവർ ചെയ്ത കൊമ്പുകളുള്ള മാൻ കാണും. എന്നിട്ട് ഈ വെൽവെറ്റ് റിച്ച്ലി സപ്ലൈഡ് വിത്ത് ക്യാപിലറീസ് ആൻഡ് ബ്ലഡ് വെസൽസ്. ബ്ലഡ് വെസൽസ് എന്തിനാണ്? ഈ കാൽസ്യം, ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാൽസ്യവും കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ബ്ലഡ് സർക്കുലേഷൻ ഉള്ളത്. അത് മുറിച്ച് കഴിഞ്ഞിരുന്നാൽ ബ്ലഡ് വരും ആ സമയത്ത്. എന്നിട്ട് പൂർണ്ണ വളർച്ച എത്തിക്കഴിഞ്ഞിരുന്നാൽ ഈ കൊമ്പിൻ്റെ അറ്റഭാഗത്ത് നോക്കുക, അതാ ഈ ഒരു റിങ് കണ്ടോ, ഈ റിങ് കട്ടിയായിട്ട് റിങ് അവിടെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്യും. ഡെവലപ്പ് ചെയ്യുമ്പോഴത്തേക്കും ഈ വെൽവെറ്റ് പോലത്തെ ലെതറില്ലേ, അത് ഇവിടെ വെച്ചിട്ട് അങ്ങ് പൊട്ടും. പൊട്ടി കുറച്ച് രക്തം ഇങ്ങോട്ട് വരും. എന്നാൽ അതിനുശേഷം ഇതങ്ങ് ക്ലോസ് ചെയ്യും. എന്നിട്ട് ഈ വെൽവെറ്റ് കൊണ്ടുപോയി മാന് മരങ്ങളിലും പാറകളിലും ഒക്കെ ഇട്ട് ഉരച്ച് ഇത് ഇളക്കി കളയും. ഉളക്കി കളഞ്ഞാൽ പൂർണ്ണ വളർച്ച എത്തിയ കൊമ്പ് പുറത്തായി കഴിഞ്ഞു. ആ അതിൻ്റെ ലക്ഷണം, അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഹീ ഈസ് റെഡി ടു മേറ്റ് ചെയ്യാൻ തയ്യാറാണ്.
അതിനുശേഷം ഇത് തമ്മിലൊരു ഒരു ഫൈറ്റ് ഉണ്ടാകും. അതിൽ ഏറ്റവും നല്ല കൊമ്പൻ, ഇപ്പോൾ രണ്ട് മൂന്ന് കൊമ്പന്മാർ തമ്മിൽ, രണ്ട് കൊമ്പന്മാർ തമ്മിൽ ഏറ്റവും വിലവുള്ള രണ്ട് കൊമ്പന്മാർ തമ്മിൽ ഫൈറ്റ് ചെയ്തതിന് ശേഷം ആരാണ് വിക്ടറാകുന്നത്, വിജയിയാകുന്നത്, ഹി വിൽ ബിക്കം ദി മാസ്റ്റർ ഓഫ് ദി ഹൈൻസ്. ഹൈൻസ് മീൻസ് പെൺമാനകൾ. അതാണ് അപ്പോൾ കൊമ്പിൻ്റെ വളർച്ചയും ആ റെഡ് സീസൺ എന്ന് പറയും, റെഡ് സീസണിലാണ് കൊമ്പ് വരുന്നത്. ആ സമയത്ത് ഫൈറ്റ് ചെയ്യുന്നു. ഫൈറ്റ് ചെയ്തതിന് ശേഷം ആരാണ് വിജയിയാകുന്നത്, അയാളായിരിക്കും പിന്നെ ആ കൂട്ടത്തിൽ ആ സീസണിലുള്ള മാനികളെല്ലാം മാനികളുമായിട്ട് ഇണചേരുന്നത്. അപ്പോൾ അതാണ് ഈ കൊമ്പിൻ്റെ വളർച്ചയായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം. ഇതിൻ്റെ ലൈഫ് സ്പാൻ 20 വർഷം വരെയാണ് ഉണ്ടാകുന്നത്. മനസ്സിലായല്ലോ. ഇതൊരു സോഷ്യൽ ലൈഫ് ലീഡ് ചെയ്യുന്നതാണ്, ഒരു ഗ്രൂപ്പിൽ തന്നെ ജീവിക്കുന്നതാണ്, എല്ലാം കൂടി കൂട്ടത്തോട് ജീവിക്കുന്നതാണ്. സസ്തനികളൊരു വലിയ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും കാണുന്ന കാട്ടുപോത്ത്, കാട്ടി എന്നൊക്കെ പറയും. കാട്ടി എന്നും കാട്ടുപോത്തെന്നും ഒക്കെ പറയും. ഗോർ, ഇന്ത്യൻ ബൈസൺ എന്നും പറയും. പക്ഷേ ഗോർ എന്നാണ് ശരിക്കും അതിനെ ടേപ്പ് ഉപയോഗിക്കേണ്ടത്. ബോസ് ഗോറസ് എന്ന് പറയും കാട്ടുപോത്ത്. ഇത് നമ്മൾ പറമ്പിക്കുളം വൈൽഡ് ലൈഫ് സാങ്ച്വറി കേട്ടില്ലേ? അതായത് പ്രത്യേകിച്ച് നമ്മൾ ബോട്ട് യാത്ര നടത്തുന്ന സമയത്ത് കാട്ടുപോത്തുകൾ കൂട്ടത്തോടെ വന്നിട്ട് വെള്ളം കുടിച്ചിട്ട് പോകുന്നതാണ്. അത് ഏറ്റവും വലുതാണ്ട് അത് 1000-1 ടണ്ണിന് പുറത്ത് വെയിറ്റ് ഒന്നിന് വരും. അതിൻ്റെ വെയിറ്റ് 1300 കിലോഗ്രാം വെയിറ്റ് വരാം. അത്രയ്ക്ക് സൈസുള്ള സാധനമാണ്, വലിയ കൊമ്പാണ്. ആണിൻ്റെ നിറം എന്ന് പറയുന്നത് വെൽവെറ്റ്, കറുത്ത വെൽവെറ്റ് പോലിരിക്കും. കറുപ്പും കുറച്ച് ബ്രൗണും കൂടെ കലർന്നിട്ടുള്ളത്. പെണ്ണ് കുറച്ച് പെയിൽ കളറായിരിക്കും, ഇളം തവിട്ട് നിറമായിരിക്കും പെണ്ണ്. കുട്ടി ഏതാണ്ട് വെളുപ്പും അല്ല, ഇത് ബ്രൗൺ കളറുമല്ല, അതിൻ്റെ ഇടയ്ക്കുള്ളൊരു കളറായിരിക്കും. വലുതായി വരുമ്പോഴത്തേക്കും അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സാധനം, വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. ശത്രുക്കളെ മനുഷ്യനാണ് അതിൻ്റെ പ്രധാനപ്പെട്ട എനിമി. പിന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കടുവ മാത്രമാണ്. ഏറ്റവും വലിയ പ്രെഡേറ്റർ, ഏഷ്യയിലെ ഏറ്റവും വലിയ പ്രെഡേറ്റർ എന്ന് കടുവ. കടുവയാണ് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ളത്. അത് കടുവ മാത്രമാണ് ഇതിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് കുഞ്ഞ്, അത് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ അറ്റാക്ക് ചെയ്യാനായിട്ട്. അല്ലാതെ ആരും വേറെ ബാക്കിയുള്ള ചെറിയ ചെറിയ മൃഗങ്ങളൊന്നും ഇതിനെ അറ്റാക്ക് ചെയ്യാനായിട്ട് ധൈര്യപ്പെടാറില്ല. പുലി അങ്ങനെയുള്ള കാര്യം മൃഗങ്ങളൊന്നും. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലോട്ട്. ഓട്ടോ പക്ഷിയുടെ സ്കെൽട്ടണും യമുവിൻ്റെ സ്കെൽട്ടണുമാണ്. അത് രണ്ട് പക്ഷികളുടെ സ്കെൽട്ടണം. ഇത്രയും സമയം നമ്മൾ മാമൽസിൻ്റെ, ഏതൈന മാമൽസിൻ്റെ സ്കെൽട്ടൺ പഠിച്ചു, അതിനെക്കുറിച്ച് സംസാരിച്ചു. ഹ്യൂമൻ സ്കെൽട്ടൺ അതിനെക്കുറിച്ചിട്ട് പഠിച്ചു. ഇനി രണ്ട് പക്ഷികളുണ്ട് നമ്മുടെ സ്കെൽട്ടൺ കാറ്ററിയിൽ. ഈ ഏറ്റവും വലിയ പക്ഷി ഏതാ?
കോട്ടാ പക്ഷിയാണ് ഏറ്റവും രണ്ടാം വലിപ്പത്തിൽ രണ്ടാമത്തെ സ്ഥാനം ആർക്ക ഏത് പക്ഷിക്ക് യമു ഇത് രണ്ടും പറക്കാൻ പറ്റാത്ത പക്ഷികളാണ് ഫ്ലൈലെസ് ബേഡ്സ് ആണ് ഇതിന് ഫെതേഴ്സ് ഉണ്ടെങ്കിലും അതെല്ലാം വിങ്സ് ആയി ഡെവലപ്പ് ചെയ്തിട്ടില്ല രൂപാന്തരം പ്രാപിച്ചിട്ടില്ല അതേസമയം ഇത് നല്ല ഫാസ്റ്റായിട്ട് ഓടുകയും വളരെ ഹെവി ആയിട്ടുള്ള ബേഡ്സുമാണ് ഏതാണ്ട് ഒട്ടക പക്ഷി ഒരു ഒട്ടക പക്ഷി 150 kg വെയിറ്റ് അതിന് വരികയും 8 feet ഹൈറ്റ് വരികയും ചെയ്യുന്നത് കമ്പയർ ചെയ്ത 5.5 feet എനിക്ക് വരും ഇതിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ നല്ല ഉറപ്പം ഇതിൽ നിന്ന് തന്നെ അറിയാൻ പറ്റും 7 to 8 feet ഹൈറ്റ് വരും വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ബേഡാണ് എവിടെയാണ് കാണുന്നത് ഒട്ടക പക്ഷി ഒട്ടപക്ഷി എവിടെയാണ് കാണുന്നത് ലോകത്ത് ഏത് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടല്ലോ ഓരോന്നും ഓരോ ജിയോഗ്രഫിക്കൽ ഡിസ്ട്രിബ്യൂഷൻ ഓരോന്നിനുണ്ട് ജിയോഗ്രഫിക്കൽ ഇന്ന ഭാഗത്ത് കാണുന്നു ഭൂമിശാസ്ത്രപരമായി ഇന്ന സ്ഥലത്താണ് ഇതെല്ലാം കാണപ്പെടുന്നതെന്ന് പറയില്ലേ അതാണ് ഡിസ്ട്രിബ്യൂഷൻ ആ ഡിസ്ട്രിബ്യൂഷൻ ഇത് എവിടെയാണ് ആഫ്രിക്കയിലാണ് കാണുന്നത് അതേസമയം യമു ഇതിന് രണ്ടിനെ നമ്മൾ കമ്പയർ ചെയ്ത് പഠിക്കുകയാണ് യമു എവിടെയാണ് കാണുന്നത് ഓസ്ട്രേലിയയിലാണ് യമു കാണുന്നത് യമു പക്ഷി ഓസ്ട്രേലിയയിലാണ് കാണുന്നത് ഇതിന് സ്ട്രോത്യോകമൈലസ് എന്നാണ് എൻ്റെ സോളജിക്കൽ നെയിം അതിൽ റാറ്റിറ്റേ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട് ആ ഓർഡറിൽ വരുന്നതാണ് ഫ്ലൈലെസ് ബേഡ്സ് എല്ലാം എത്ര ഫ്ലൈലെസ് ബേഡ്സ് ഉണ്ട് പറക്കാൻ പറ്റാത്ത പക്ഷികൾ എത്രയുണ്ട് പ്രധാനമായിട്ടും ഒട്ടനവധി പറക്കാൻ പറ്റാത്ത പക്ഷികളുണ്ടെങ്കിലും പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന ഒരു 5-6 പക്ഷികളുടെ പേര് പറഞ്ഞ് ഓസ്ട്രിച്ച് യമു ദെൻ കസാവരി കിവി റിയ പെൻഗിൻ ഇതുണ്ട് പിന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പേരൂടെ പറയാം കക്കാപ്പോ കേട്ടിട്ടുണ്ട് കക്കാപ്പോ കക്കാപ്പോ എന്ന് നമ്മൾ പുറത്ത് വെച്ചിരുന്നത് അത് കക്കാപ്പോ എന്നാണ് അത് പറയുന്നത് ന്യൂസിലൻഡിൽ കാണുന്ന പക്ഷെ അതൊരു തത്തയാണ് പറക്കാൻ പറ്റാത്തൊരു തത്തയുണ്ട് അതിന് പറക്കാൻ കഴിയില്ല രാത്രി കാലങ്ങളിലാണ് അത് പോകുന്നത് കക്കാപ്പോ എന്നാണ് അതിൻ്റെ പേര് ഒരേ ഒരു വെറൈറ്റി ഉള്ളൂ പറക്കാൻ കഴിയാത്തത് കക്കാപ്പോ പക്ഷെ അത് വംശനാശ ഭീഷണിയിലാണ് വളരെ ഫ്യൂ നമ്പറേ ഉള്ളൂ ഇപ്പോൾ അതിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്ന് പോലും അറിയില്ല ഇനി അറിയാം അറിയാനിരിക്കുന്നതേ ഉള്ളൂ അപ്പോൾ ഇത് പ്രധാനപ്പെട്ട ഫ്ലൈലെസ് ബേഡ്സ് ഇതെല്ലാമാണ് പണ്ട് ഡോഡോ പക്ഷിയെ കേട്ടിട്ടുണ്ടോ ഡോഡോ കേട്ടിട്ടുണ്ട് ഡോഡോ എവിടെയാണ് മൗറീഷ്യസിലാണ് അല്ലേ അത് നമ്മൾ പിന്നെ ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് ചർച്ച ചെയ്യാം മൗറീഷ്യസിലുണ്ടായിരുന്നതും 15th century 1651 വംശനാശം സംഭവിച്ചുകൊണ്ട് ഡോഡോ പക്ഷികൾ അതും പറക്കാൻ പറ്റാത്ത പക്ഷികളായിരുന്നു പിന്നെ മിയ എന്ന് പറയുന്ന ന്യൂസിലൻഡിൽ 3 meter പൊക്കമുള്ള ഒരു ബേഡ് ഉണ്ടായിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട് ഒരു 100 years മുമ്പ് അതും പറക്കാൻ പറ്റാത്ത പക്ഷിയായിരുന്നു അപ്പോൾ ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുള്ളതിൽ പറക്കാൻ പറ്റാത്ത പക്ഷികൾ ഏറ്റവും വലുത് ഒട്ടക പക്ഷിയാണ് ഒട്ടക പക്ഷി യമുവിൻ്റെ പ്രത്യേകം രണ്ടിൻ്റെ ഒരു വ്യത്യാസം നോക്കുക രണ്ട് ടോയും ഒരു നെയിലും ഒട്ടക പക്ഷിക്ക് യമുവിന് 3 toes 3 nails ഈ 2 toes എന്ന് പറയുന്നത് ഈ 2 toes പാഡ് ചെയ്ത് അടിയിൽ പാഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇത് ശരിക്കും ഒരു വേട്ടപ്പട്ടിയോ ആൾക്കാരെ അടിച്ചു കഴിഞ്ഞാൽ തലയൊക്കെ പൊട്ടിപ്പോ അത്രയും പവർഫുൾ ആയിട്ടുള്ള അടിയിൽ ശരിക്കും ഡിഫൻസ് ചെയ്യും അതേപോലെ ഓടാനായിട്ടുള്ളത് ഒട്ടക പക്ഷി ഏതാണ്ട് നല്ല ഒരു 50 km/h അത്രയും ഫാസ്റ്റ് ആയിട്ട് ഓടും ഓടുന്ന പക്ഷിയാണ് ഒട്ടക പക്ഷി ഒട്ടക പക്ഷിയുടെ വേറൊരു പ്രത്യേകത എൻ്റെ ഒരു ലൈഫ് സ്പാൻ ബാക്കിയുള്ള കമ്പാറ്റിവിലി ബാക്കിയുള്ള ഫ്ലൈലെസ് ബേഡ്സിനെ അപേക്ഷിച്ചിട്ട് വളരെ കൂടുതലാണ് 70 years വരെ ജീവിച്ചിരിക്കും അതേസമയം ഈവനെന്ന് പറയുന്നത് 20 years വരെയൊക്കെ എൻ്റെ ലൈഫ് സ്പാൻ പോകാറുള്ളൂ യമുവിൻ്റെത് പക്ഷേ ഇത് രണ്ടാമത്തെ വലിപ്പത്തിൽ രണ്ടാമത് നിൽക്കുമ്പോൾ പറക്കാൻ പറ്റാത്ത പക്ഷിയാണ് ഒട്ടക പക്ഷിയുടെ മുട്ടയാണ് ഏറ്റവും വലിയ ഏകകോശം സിംഗിൾ സെല്ല് അത് ഒരു മുട്ടയുടെ വെയിറ്റ് 1.8 kg to 1.9 kg വരെ വരും അത്രയ്ക്ക് വലിപ്പമുള്ള എങ്ങനെ എൻ്റെ ഇൻക്യുബേഷൻ എത്രയായിരിക്കും അപ്പോൾ ഇൻക്യുബേഷൻ പീരീഡ് മുട്ട വിരിയാനുള്ള സമയം കോഴിമുട്ട വിരിയാൻ എത്ര സമയം എടുക്കും കോഴിമുട്ട ഒരു കോഴിമുട്ടയ്ക്ക് വിരിയാനുള്ള ഇരുപത്തിയൊന്ന് ദിവസം 21 days ആണ് അപ്പോൾ അത് എക്സാക്ട് ഡബിൾ 42 days ഓർത്തിരുന്നാൽ മതി കോഴിമുട്ട ഇത്ര മുട്ട പക്ഷിയുടെ മുട്ട ഇത്രയാണ് ഇത് 21 days ഇത് 42 days ഒരിക്കലും മറക്കരുത് അതാണ് ഇനി ഇത് മരുഭൂമിയിൽ മണലിൽ മുട്ടയിട്ട് 30-40 മുട്ട വരെ ഒരു സീസണിലിടും പ്രായപൂർത്തിയായി കഴിഞ്ഞിരുന്നാലും ശരിക്കും ആദ്യ വർഷങ്ങളിലൊക്കെ 2-3 മുട്ടയൊക്കെ ഇടും ഏതാണ്ട് 10-15 years ആയ ഒരു പെണ്ണോട്ടോ പക്ഷിയാണെന്നുണ്ടെങ്കിൽ 20 years ഓട്ടോ പക്ഷിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു ക്ലച്ച് 20-40 നമ്പർ മുട്ടയിടും ഒരുപാട് പക്ഷികൾ ഒരു സ്ഥലത്ത് വന്ന് മുട്ടയിടും മുട്ടയിട്ടിട്ട് ഇത് 2-3 ഒരുമിച്ച് അടയിരുന്നിട്ട് അത് വിളിച്ച് വരാൻ കഴിയും ഇതിൻ്റെ മുട്ട എടുക്കാനായി ട്രൈബൽ പീപ്പിളും പോകാറുണ്ട് ട്രൈബ്സ് താമസിക്കുന്ന ഒരു ഭൂമി താമസിക്കുന്നതൊക്കെ അവർ സമ്മതിക്കില്ല ഓട്ടിക്കും ഭയങ്കര ബ്യൂട്ടിഫുൾ പീപ്പിൾ എന്ന് പറയുമ്പോൾ വലിയൊരു മൂവി ഉണ്ട് ആ മൂവിയിൽ അറിയാം ഈ ചത്തുപോയ ഒട്ടക പക്ഷി അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ഒട്ടക പക്ഷിയുടെ കൊക്കും തൂവലും എല്ലാം എടുത്തു വെച്ചുകൊണ്ട് അതിൻ്റെ പുറത്ത് വെച്ചുകൊണ്ട് അറിയാതെ ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നത് പോലെ പൊന്തക്കാരൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്നു പോകും പക്ഷേ ഇത് ഭയങ്കര ഐസൈറ്റാണ് ഇത് വളരെ ദൂരെ നിന്നിട്ട് തന്നെ ഇത് കാണാൻ പറ്റും എന്നിട്ട് ഇത് ചേസ് ചെയ്ത ആൾക്കാരെ ഓട്ടിക്കുന്നത്
ഒരുപാടെണ്ണം സർവേ ചെയ്യാറില്ല, എല്ലാ മുട്ടയും വിരിഞ്ഞ് കഴിഞ്ഞിരുന്നാൽ ഒരു പകുതി 50% സർവേ ചെയ്യും, ബാക്കിയുള്ളതെല്ലാം പരുന്തുകളോ അങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്തിട്ട് പോകും, പ്രെഡേറ്റേഴ്സ് എല്ലാം പിടിച്ചിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അത് വിട്ട പക്ഷിയുടെ പ്രത്യേകതകളാണ്. ഫാസ്റ്റായിട്ട് ഓടുന്നു, അത് യമുവും വളരെ ഫാസ്റ്റായിട്ട് ഓടുന്നു. പക്ഷേ യമു കുറച്ചുകൂടി ചെറിയ പക്ഷിയും വെയിറ്റ് കുറഞ്ഞ പക്ഷിയാണ്. ഇതിനെ പോലെ ലൈഫ് സ്പാൻ അതിനില്ല. ഇത് ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്നു. ഇതാണ് ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം. ഇപ്പോൾ ഫ്ലൈലെസ് ബേഴ്സിനെ കുറിച്ചിട്ട് ഏതാണ്ടൊരു രൂപം മനസ്സിലായല്ലോ ഈ രണ്ട് പക്ഷികളെ കുറിച്ച്. ഓക്കെ, ഒത്തിരി സ്കെലിറ്റൻസ് അല്ലേ? സ്കെലിറ്റൻസിലൂടെ അസ്ഥികൂടങ്ങളിലൂടെ നമ്മൾ ഒരുപാട് ശാസ്ത്രീയ സത്യങ്ങൾ മനസ്സിലാക്കുന്നു. നിശ്ചയമായിട്ടും കേരളത്തിൻ്റെ ഭാരതത്തിൻ്റെ അഭിമാനങ്ങളായ ഈ സ്ഥാപനങ്ങളിൽ ഇന്ന് നിലകൊള്ളുന്ന അറിവിൻ്റെ സഞ്ചയങ്ങൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ കൂടുതൽ കൂടുതൽ സാധിക്കണം. അതിനുവേണ്ടിയാണ് പേൾസ് ഓഫ് എ കൺട്രിയും. ഇതേ സമയം ഇതേ ദിവസം അടുത്തയാഴ്ച കാണാം പേൾസ് ഓഫ് എ കൺട്രിയിലൂടെ.